നമ്മുടെ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ചിക്കൻ കറിയാണ്. വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ കഴിയുന്ന വളരെ നാടൻ രീതിയിൽ തേങ്ങയെല്ലാം വറുത്തരച്ച് ചെയ്യുന്ന ഒരു കറിയാണ്. ഈ കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് ചാനൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ചിക്കൻ 1/200, വലിയ 2 തക്കാളി, വലിയ 2 സവാള, വെളുത്തുള്ളി അല്ലി വലുത് 10 എണ്ണം, വലിയൊരു ഇഞ്ചിയുടെ പീസ്, പച്ചമുളക് 10 എണ്ണം, ഓയിൽ 2 ടേബിൾ സ്പൂൺ, കുറച്ച് കറിവേപ്പില, ഒരു തേങ്ങയുടെ പകുതി, 1 ടേബിൾ സ്പൂൺ ജീരകം. ആദ്യമായിട്ട് നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ വറുക്കാം. അതിനായിട്ട് ഒരു പാൻ സ്റ്റൗവിൽ വെക്കാം. അതിലേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ഓയിലിൽ നിന്ന് കുറച്ച് ഓയിൽ ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കറിവേപ്പില റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം തീ വളരെ കുറച്ച് വെച്ചുകൊണ്ട് വേണം ചെയ്യാൻ. ഞാൻ ചെയ്യുന്ന അധിക റെസിപ്പികളും നമ്മുടെ വീടുകളിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചുകൊണ്ടുള്ളതാണ്. ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ഇഞ്ചിയിൽ നിന്ന് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി എന്നിവ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ നമ്മുടെ തേങ്ങ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഇളക്കാം. ഇതെല്ലാം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. ഇപ്പോൾ നമ്മുടെ തേങ്ങയെല്ലാം ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗവിൽ നിന്ന് മാറ്റാം. ഈ തേങ്ങ വറുത്തത് ചൂടാറിയതിനു ശേഷം നമുക്കൊരു മിക്സിയിൽ അരച്ചെടുക്കാം. ഇനി നമുക്ക് കറി ഉണ്ടാക്കി തുടങ്ങാം. ആദ്യമായിട്ട് നമുക്കൊരു പാത്രം സ്റ്റൗവിൽ വെക്കാം. ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ഓയിൽ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ചേർത്ത് കൊടുത്തതിന് ശേഷം അടുത്തതായി വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവയെല്ലാം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചെറുള്ളി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം വഴറ്റി കൊടുക്കുക. ഇനി അടുത്തതായിട്ട് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ നമ്മുടെ തക്കാളിയും സവാളയും എല്ലാം വഴന്നു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അടുത്തതായി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. തക്കാളിയിലെയും ചിക്കനിലും എല്ലാം വെള്ളം തന്നെ ഇതിലുണ്ടാകും. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചുകൊണ്ട് ചെറിയ തീയിൽ വേവിക്കാം. ഇനി നമുക്കിതിൻ്റെ അടപ്പൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ എല്ലാം ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ ഉപ്പൊന്ന് നോക്കാം. ഇപ്പോൾ ഉപ്പെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഗുഡ് ബൈ.